നിങ്ങൾക്ക് അതിന് കഴിയും. ഇനി എന്റെ റൗണ്ടാണ്. എനിക്ക് ഇങ്ങനെയുള്ളവന്മാരെ ഇവിടുന്ന് കിട്ടുന്നു. പൊളിറ്റിക്കൽ അപ്പോയിന്റ് ഞാനായിട്ട് സെലക്ട് ചെയ്തതല്ല. അവരുടെ പഴയ തിരിച്ചറിവൊന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു. അവന്റെ ചിരി കണ്ടിട്ട് എന്താ സംശയം തോന്നുന്നു എനിക്ക്. അവന് ശരിയായ കൈകളിൽ തന്നെ എനിക്ക് ഏൽപ്പിക്കണം. ആ പറഞ്ഞത് നിന്റെ കൈകളെ പറ്റിയാണോ? എന്നെ പോലും ബുദ്ധിശാലിയാണല്ലോ നീ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചു കാലം ആയിട്ട് എന്നെ പോലും വിശ്വസിക്കാത്തത്. ഞാനത് കേട്ടു, പക്ഷെ വിഷമമുണ്ട്. എന്റെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോയി. ഈ കാലഘട്ടത്തിൽ നല്ലവനെയും ദുഷ്ടനെയും കണ്ടുപിടിക്കുന്ന കാര്യം പ്രയാസമാണ്. എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട് ജെയിംസ്. എനിക്ക് നിങ്ങളെ മാത്രം വിശ്വാസമുള്ളൂ. ഞാൻ വെറുതെ പറയുന്നതല്ല. എന്റെ കുടുംബത്തിനോട് ഈ ലോകത്തെ വീണ്ടും ഞാൻ രക്ഷിച്ചു എന്ന് പറയണം. എങ്ങനെയുണ്ടാവും? നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അറ്റ്ലീസ്റ്റ് എന്റെ നമ്പറെങ്കിലും. എന്റെ നമ്പറൊക്കെ എന്റെ കയ്യിലുണ്ട്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ലിഫ്റ്റ് വേണോ? തീർച്ചയായും. എനിക്ക് പഴയ വസ്തുക്കളോട് ഒരു ഭ്രമം ഉള്ളതുകൊണ്ട്. അപ്പൊ പറ്റിയ സ്ഥലത്താ വന്നിരിക്കുന്നത്. നടന്നോളൂ. വീട് നന്നായിട്ടുണ്ടല്ലോ. താങ്ക് യു. അതാണോ തന്റെ ബെഡ്റൂം? ആ അതെ. ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കാണാൻ കുഴപ്പമില്ല. ആഗ്രഹം കൊള്ളാം. ജെയിംസ്, നിങ്ങളെ കണ്ടാൽ ഒരു ആക്ഷന് തയ്യാറായി നിൽക്കുന്ന പോലുണ്ടല്ലോ മിസ്റ്റർ. അപ്പോൾ നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് വന്നാലോ? ഞാൻ എന്റെ പ്രൊഫഷണൽ കേർട്ടസിക്ക് വേണ്ടി വന്നതാണ്. നിന്റെ പേഴ്സണൽ കേർട്ടസിക്ക് വന്നാണെന്ന് തോന്നില്ല. നീ എന്റെ കാർ നശിപ്പിച്ചു. എന്റെ പേര് കമാൻഡർ ബോണ്ട്. നിനക്കറിയായിരിക്കുമല്ലോ. ഡബിളോ? രണ്ടു വർഷമായിട്ട്. വളരെ എങ്ങാണല്ലോ. ഹൈ അച്ചീവർ. അതെനിക്ക് മനസ്സിലായി. നിങ്ങൾ റിട്ടയർ ആയതിനു ശേഷം ഈ ലോകം വളരെയധികം മുന്നേറി മിസ്റ്റർ ബോണ്ട്. ശ്രദ്ധിക്കാറില്ലേ? ഇടയ്ക്ക് ശ്രദ്ധിച്ചായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ അങ്ങനെയല്ലേ പറയൂ. ഈ വീട് നിങ്ങൾക്ക് സ്വർഗമായിരിക്കാം, പക്ഷെ എനിക്ക് അതങ്ങനെയല്ല. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാലോ, നിങ്ങൾക്ക് കൊല്ലാനേ സമയമുള്ളൂ, ജീവിക്കാൻ സമയമില്ല. അതാ പറഞ്ഞത് വേൾഡ് ഓപ്പറേഷനെ പറ്റി മറന്നേക്കാൻ. എന്റെ വഴിക്ക് വന്നാൽ ആദ്യ ബുള്ളറ്റ് നിങ്ങൾക്ക് നേരെയായിരിക്കും. മനസ്സിലായി കാണുമല്ലോ. നിനക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരം ഇപ്പോഴും കിട്ടിയില്ലെന്ന് കരുതുന്നു. MI6 MCA പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഒരാളെ തന്നെ അന്വേഷിച്ച് നടക്കുന്നു. ഇതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്. MNനെ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞേക്ക. അത് നിങ്ങൾ തന്നെ പറയും. ഞാൻ നിങ്ങളെ പോലെ സാധാരണ ഡബിളോ അല്ല, 007 ആണ്. ആ നമ്പർ റിട്ടയർ ആയിട്ടില്ല മിസ്റ്റർ ബോണ്ട്. അത് വെറും ഒരു നമ്പറാണ്. യാ, ഇനി ക്യൂബയിൽ വെച്ച് കാണാം. നീ ഇവിടെ എന്ത് ചെയ്യുവാ? ഒബ്രിച്ച് ഹാർഡ് ഡ്രൈവിൽ നിന്ന് ഒരുപാട് ഫയൽ നശിപ്പിച്ചതായി എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അഡ്വാൻസ് അൽഗോരിതത്തിലാണ് അയാൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഫയൽസ് റിട്രീവ് ചെയ്യാൻ കഴിയുമോ? ഓക്കെ, ട്രൈ ചെയ്യാം. പറ്റുന്നത്ര ഫയൽ എടുത്തിട്ട് ബാക്കി നശിപ്പിച്ച് വന്നേക്കും. ഇതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട്. താങ്ക് യു. മനസ്സിലാക്കിയെടുത്തോളം മതി. ഓ അങ്ങനെ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
പി എം വീണ്ടും വിളിക്കുന്നു. ഡബിൾ ഓ സെവൻ തന്നെയാണ്. പി എമ്മിനോട് സംസാരിച്ച് വേണ്ടത് ചെയ്യും. ഡബിൾ ഓ സെവൻ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ബോണ്ട്, ഞാൻ നിങ്ങളുടെ പുതിയ ഡബിൾ ഓ സെവനെ കണ്ടിരുന്നു. കുഴപ്പമില്ല, ആള് ഭയങ്കര ധൈര്യശാലിയാ. ഇതിൽ വെറുതെ നീ തലയിടണ്ട. ഇതിൽ നിനക്ക് യാതൊരു ബന്ധവുമില്ല. ബന്ധമുണ്ട്, കാരണം സ്പെക്ടർ. നിങ്ങൾ എന്തായി ചെയ്തത്? ഡബ്ലോ പ്രശ്നത്തിലാണോ? സിറ്റുവേഷൻ സി ഐക്ക് അനുകൂലമാണ്. ബ്ലോഫിലിനെ കൂട്ടിക്കൊണ്ടുപോകാം. സർ, അവർ സൈക്കാട്രിസ്റ്റിനോട് മാത്രമേ സംസാരിക്കാൻ. ശരി, എനിക്കറിയാം, എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്നും ഇയാൾ ഇങ്ങനെയാ ചെയ്യുന്നത്. പ്രാന്തരെ പോലെ പെരുമാറിക്കൊണ്ടിരിക്കും. ഗുഡ്. എന്താ ഇതെല്ലാം? ഇല്ല, ഒന്നുമില്ല. ഫെലിക്സ്, ഞാനും വരും. അവരെ ജോയിൻ ചെയ്യുന്ന ഈ സാന്റിയാഗോയിലെ യങ് ലേഡിയെ മീറ്റ് ചെയ്തേ പറ്റൂ. La luna salió temprano.